എല്ലാവർക്കും ജോസ്നാസ് കിച്ചൺ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് 10 മിനിറ്റ് കൊണ്ടുള്ളൊരു പിസയാണ്. നമ്മൾ മൈദ ഉപയോഗിക്കുന്നില്ല, ഈസ്റ്റ്, പിസ്സ സോസ്, ഓവന് ഒന്നില്ലാതെ വളരെ എളുപ്പത്തിൽ, എന്നാൽ ടേസ്റ്റിന് യാതൊരു മാറ്റവും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിസ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൺ അമർത്തി ഓളിന് കൂടി സെലക്ട് ചെയ്താൽ മാത്രമേ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് പിസ്സ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇന്ന് നമ്മൾ പിസ്സ ക്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദയല്ല ഉപയോഗിക്കുന്നത്, ഗോതമ്പ് പൊടിയാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ലോണം ഞെക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ 1 കപ്പ് ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈസ്റ്റ് വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇനി ഗോതമ്പ് പൊടിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഇവിടെ 1/8 ടീസ്പൂൺ അല്ലെങ്കിൽ 2 പിഞ്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടി ഒന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പൊടി നമ്മൾ കുഴയ്ക്കുന്നത് വെള്ളം ഒഴിച്ചല്ല, അതിന് പകരം കട്ട തൈര് വെച്ചിട്ടാണ് നമ്മൾ മാവ് കുഴയ്ക്കുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയില് അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. തൈര് ഇതിൽ ഒഴിവാക്കാൻ പാടില്ല. ബേക്കിംഗ് സോഡയും തൈരും ചേർത്താൽ മാത്രമേ നമ്മളുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോഴാണ് നമ്മുടെ മാവിന് റിയാക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് കുഴച്ച് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് കുഴച്ചാൽ മതി. ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ജസ്റ്റ് 1 മിനിറ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയി കിട്ടിയാൽ മാത്രം മതി. ഞാനിപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ ഓവനിലല്ല നമ്മൾ പിസ്സ ഉണ്ടാക്കുന്നത്, നമ്മൾ പാത്രത്തിലാണ് വെച്ചിട്ടുള്ള പിസ്സയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൻ്റെ അടിയിലേക്ക് ഉപ്പ് നേരത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പിസ്സ ഉണ്ടാക്കുന്നത് നമ്മൾ കേക്കിൻ്റെ അടിയിലൊക്കെ വെക്കുന്ന ഇങ്ങനത്തെ ഒരു പാത്രം കിട്ടും, അതുപോലത്തെ ആ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഇറക്കി വെക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്താലും മതി. ഇനി ഈ പാത്രത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കുറച്ച് ബട്ടർ ഇതിലേക്കൊന്ന് തടവി കൊടുക്കുന്നുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പിസ്സേൻ്റെ ടോപ്പിംഗ് ഒക്കെ വെക്കുന്നതിൻ്റെ മുൻപായിട്ട് ഒരു പാത്രം ഇതുപോലെ ചൂടാക്കാൻ വെക്കണം. ഞാൻ ഇതിക്ക് മുൻപ് എൻ്റെ ചാനലിൽ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിരുന്നു. ഇതുപോലത്തെ പാത്രത്തിൻ്റെ അകത്ത് ആ സെയിം പാത്രം തന്നെയാണ്. ഉപ്പാണെങ്കിലും ആ സെയിം ഉപ്പ് തന്നെയാണ്. ഞാനിപ്പോൾ ബേക്കിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഉപ്പാണ്. നിങ്ങൾക്ക് ഈ ഉപ്പ് തന്നെ ഒരു കുപ്പിയിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ബേക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഈ ഉപ്പ് തന്നെ ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ചോക്ലേറ്റ് കേക്കിന് ചിലവരുടെ പരാതി ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ വരുന്നവർക്ക് ഈ ഉപ്പിന് 1-2 ഇഞ്ച് വലുപ്പത്തിലെങ്കിലും ഉപ്പും ഈ പാത്രവും കൂടിയായിട്ട് നമ്മൾ ബേക്ക് ചെയ്യുന്ന പാത്രവും ഈ ചൂട് തട്ടുന്നതും തമ്മിൽ 2 ഇഞ്ചെങ്കിലും മുകളിലേക്ക് ഉയരം വേണം. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ ചൂട് അടിയിൽ കൂടുതലായി കഴിഞ്ഞുമ്പം അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിന് നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാവാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ടോപ്പിംഗ് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച ഒരു മാവ് ചപ്പാത്തി കോലുകൊണ്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. എല്ലാ വശത്തെയും തിക്നെസ് ഒരുപോലെ ആവണമെന്ന് മാത്രമേ ഉള്ളൂ. മാക്സിമം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിക്നെസ് കുറയരുത്. ഇപ്പം ഞാൻ ഒരുപോലെ എല്ലാ വശവും ഇങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സയുടെ സോസ് ഉണ്ടാക്കണം. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിലുള്ളൊരു സോസാണ് ഉണ്ടാക്കുന്നത്. ശരിയായ സോസാണെങ്കിൽ നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം പീൽ ചെയ്തിട്ട് ഞാനിപ്പോൾ പാസ്റ്റ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെറിനാറ സോസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ തക്കാളിയൊക്കെ പ്യൂരിയാക്കിയിട്ട് പിന്നെ നമ്മൾ വഴറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അത് ഞാൻ പിന്നീട് ഒരിക്കലും കാണിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് പിസ്സയുടെ സോസ് ഉണ്ടാക്കുന്നതെന്നാണ്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് ടൊമാറ്റോ സോസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഇറ്റാലിയൻ സീസണിങ് ആണ്. അതിൻ്റെ അകത്ത് തൈമ്, ചില്ലി, ബേസിൽ, റോസ്മരി ഇതൊക്കെയാണ് ഉള്ളത്. പിന്നീട് വേണ്ടത് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. സോസിൽ അത്യാവശ്യം ഉപ്പ് ഉണ്ടാവും, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ എരിവ് കുറച്ച് കൂട്ടുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ അളവിൽ ഇതിൽ കുറയ്ക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ടൊമാറ്റോ സോസിന് ഒരു മധുരം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പിസ്സയ്ക്ക് മധുരം ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കുരുമുളകും ചില്ലി ഫ്ലേക്സൊക്കെ നല്ലോണം ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെങ്കിൽ ചില്ലി പേസ്റ്റ്, നമ്മൾ ചില്ലി പേസ്റ്റ് ആയിട്ട് റെഡ് ചില്ലി പേസ്റ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടുന്നതാണെങ്കിൽ അത്
കുറച്ചിട്ട് കൊടുത്താലും മതി, ഒരു ടീസ്പൂണ് അതും കൂടെ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ അകത്തേക്ക് വേണമെങ്കിൽ ഗാർലിക് പൗഡർ ഇടാം, അല്ലെങ്കിൽ ഒരു ഗാർലിക് നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഗാർലിക് പൗഡറാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള പിസ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ പിസേൻ്റെ മുകളിലേക്ക് പച്ചക്കറി ആയിട്ട് ഇടുന്നത് യെല്ലോ ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം, കുറച്ച് ബ്ലാക്ക് ഒലീവ്സും ആണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ സവാളയും തക്കാളിയും മാത്രമാണെങ്കിലും അത് മാത്രമായി ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ടോപ്പിംഗ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് പിസയുടെ സോസ് അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഏറ്റവും അറ്റത്തേക്കായിട്ട് ഇടരുത്, ഒരു 1/2 ഇഞ്ച് അവിടെ ഗ്യാപ്പ് കൊടുക്കണം. ഇപ്പം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം ഒക്കെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഇതുപോലെ ഒരുപാട് അറ്റത്തേക്ക് ഇട്ട് കൊടുക്കരുത്, നമ്മൾ മാറ്റി ആ ഗ്യാപ്പ് മാത്രം ഈ ഗ്യാപ്പിലാവാതെ നോക്കണം. എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അടിയിൽ ക്യാപ്സിക്കം ഇപ്പോൾ അടിയിൽ വെജീസ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ പിസ സോസ് കഴിഞ്ഞിട്ട് നേരെ ചീസ് ഇട്ട് കൊടുത്തിട്ട് ഏറ്റവും മുകളിൽ വേണമെങ്കിൽ ഇതുപോലെ വെജീസ് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് വെജീസ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ നമ്മൾ ടോപ്പിംഗ്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒലീവ്സും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇറ്റാലിയൻ സീസണിങ് കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല സ്മെല്ലുണ്ടാവും, നമ്മൾ പിസയൊക്കെ ഒന്ന് നല്ല ചൂടായി വരുമ്പോൾ. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി. ഇത്രയേ ഉള്ളൂ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് ഇറക്കി വെക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കുമ്പോൾ കൈ കൊള്ളാതെ ശ്രദ്ധിച്ച് വെക്കണം. ഇനി ഇത് 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് റെഡിയാവും. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ക്രസ്റ്റൊക്കെ ഒന്ന് ഈ സൈഡിലൊക്കെ ഒന്ന് ബ്രൗൺ ആയിട്ട് ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് നോക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചെക്ക് ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ എക്സ്ട്രാ വെച്ച് കൊടുക്കാം. നമുക്കത് അടപ്പ് വെച്ചു. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ പിസയുടെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി തുറന്നിട്ട് നമുക്കൊന്ന് ബട്ടർ ഒന്ന് സൈഡിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ സൈഡിലൊക്കെ ഒന്ന് ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ അടിയൊന്നും കരിഞ്ഞിട്ടോ ഒന്നുമില്ല, നല്ല പാകത്തിന് ആയിട്ടായിരിക്കുന്നത്. ഞാനിപ്പോൾ ആ പിസ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ഇത് ക്രസ്റ്റൊന്നും അങ്ങനെ ഇതായിട്ടൊന്നുമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകത്തിനാണ്. വളരെ പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പിസ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വിഭവങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.